ചങ്കളെ രാവിലെ തന്നെ ജിമ്മിലേക്ക് നമ്മുടെ ഷാനിബ് തിരൂര് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു പാട്ട് പാടി തരണം എന്നാണ് ഷാനിബ് തിരൂരിന്റെ ഒരു ആവശ്യം. പാട്ട് കേട്ടാലാ? നമ്മുടെ ഷാനിബ് തിരൂര് ഇതാ എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ്. അപ്പൊ പാടിയാലാ? തിരികെ വരുമെന്ന വാർത്ത കേട്ട് ഗ്രാമം പൊതിക്കാറുന്നും തിരികെ വരുന്നുവ തീരത്ത് തെക്കുക ഞാനും കൊതിക്കാറുന്നും വിടുവാടി തവളകൾ പതിയാനിയെത്തുന്ന തരമരം പോലും ഞാൻ കണ്ടു. വെയിലിട്ട് പാടുന്ന ചർമ്മികൾ പോലുന്ന തണുത്തുന്ന കേട്ടു. തിരികെ വരുന്ന വാർത്ത കേട്ട് ഗ്രാമം പൊതിക്കാറുന്നും തിരികെ എടുക്കുക തീരത്തെടുക്കുക ഞാനും കൊതിക്കാറുന്നും ഒരുപാട് തവളകൾ പതിയാനി എത്തുന്ന തരമരം